ഇങ്ങോട്ട് നോക്കി മക്കളെ, എൻ്റെ പത്തിരി പ്രസ്സാണ് കേട്ടോ. 10-15 കൊല്ലം പഴക്കമുള്ളൊരു പത്തിരി പ്രസ്സാണ് ഇത്. കണ്ടോ, ഉള്ളൊന്നും കണ്ട ഒരു കുഴപ്പമില്ലല്ലോ. 2 ദിവസം മുമ്പ് ഞാൻ പത്തിരി പരത്തിയതാണ്, ചപ്പാത്തി പരത്തിയതാണ്. എൻ്റെ ഭാരം കൊണ്ടോ എൻ്റെ അമർത്തലുകൊണ്ടോ എന്താ അറിയില്ല, പത്തിരി പ്രസ് 2 പീസായി. ഇതാ ഇങ്ങനെ ഉണ്ടായിരിക്കണേ. എന്തായാലും ഇതില്ലാതെ നമുക്ക് ചപ്പാത്തിയും പത്തിരിയും പരത്താൻ പറ്റില്ല. കല്ലുമ്മ 2-ാം വട്ടം പരത്തുകയാണെങ്കിൽ ഒന്ന് റൗണ്ട് പിടിക്കാൻ ഇതില്ലാതെ എന്നെ കൊണ്ട് കഴിയില്ല. അപ്പോൾ ഒരു പുതിയ പത്തിരി പ്രസ് ഇൻഷാ അല്ലാഹ് വാങ്ങണം. അതുപോലെ തന്നെ എൻ്റെ ഒരു ഇതുണ്ട്, കറണ്ട് അടുപ്പുമ്മ യൂസ് ചെയ്യുന്ന ദോശത്തവ ഉണ്ടായിരുന്നു. ഇതിൻ്റെ തൊലിയൊക്കെ പറ്റ പോയിട്ടുണ്ട്. ഞാനപ്പോൾ ഇത് വിറകടുപ്പത്ത് വെക്കലാണ് പത്തിരി ഇടാനൊക്കെ. അപ്പോൾ അതും ഒന്ന് പുതിയത് വാങ്ങണം. ഇത് തൊലി പോയാൽ ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറയലുണ്ട്, പക്ഷെ ഞാൻ എന്നാലും ഉപയോഗിക്കലുണ്ട് കേട്ടോ. എന്നാലും കറണ്ട് അടുപ്പുമ്മ വെക്കാനൊരു തൊലി ഉള്ള സൈസ് നല്ലൊരു പുതിയ തവ വാങ്ങണം എന്ന് കരുതിയിട്ടുണ്ട്. അതും വാങ്ങണം ഇൻഷാ അല്ലാഹ്. അങ്ങനെ ഏതായാലും മൂപ്പരോട് പറഞ്ഞ് ഏതായാലും ഒരു ചട്ടിയും പത്തിരി പ്രസ്സും വാങ്ങി തന്നിട്ടുണ്ട്. ഇതിമുള്ളൊക്കെ പാടൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ല, ആകെ ഒരൊറ്റ പീസേ വാങ്ങിയിട്ടുള്ളൂ. ഇതൊക്കെ ഇതിൻ്റെ കമ്പനിയിലുള്ള സാധനങ്ങളാണ് കാണിച്ചു തരുന്നത്. പിന്നെ ഓണം പ്രമാണിച്ച് ഇതിന് ഓഫറുണ്ട്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് ഇവിടെ കാണുന്നത് 765 ആണ്. പിന്നെ ഓഫർ പ്രൈസ് 369 ആണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. കുറേ സോപ്പ് ഇട്ടിട്ടോ ഇതൊന്ന് സമ്മതിച്ചത്. അങ്ങനെയൊന്നും സാധനം വാങ്ങാൻ അങ്ങനെയാണ് സമ്മതിച്ചിരുന്ന ആളല്ല. എന്താ ഇപ്പം നമ്മളെ ഫ്രിഡ്ജാണെങ്കിലും ഒക്കെ കുറേ പഴക്കമുണ്ട്, പക്ഷേ കംപ്ലൈൻ്റ് ഒന്നുമില്ല. മിക്സി അതേപോലെ തന്നെ 5-8 വർഷമായിട്ടുണ്ട്. അങ്ങനെ ഓടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ പറ്റ കേടെന്നാൽ തന്നെ പുതിയത് വാങ്ങിത്തരുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ഒരു ദോശച്ചട്ടിയാണ്. നമ്മളെ പഴയതിൻ്റെ അത്ര വലുപ്പമൊന്നും ഇതില്ല കേട്ടോ, ഇത് കുറച്ചൊന്നും കൂടിയും ചെറുതാണ്. ഏതായാലും ഇതങ്ങനെ നമുക്ക് ഓഫറിൽ കിട്ടിയിട്ടുണ്ട്. ദീപം എന്നാണ് ഈ അപ്പച്ചട്ടിൻ്റെ കമ്പനി കേട്ടോ. ഇത് കറണ്ട് അടുപ്പുമ്മ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ദോശത്താവയാണ്. അപ്പോൾ അടുത്ത നമ്മളെ പത്തിരി പ്രസ്സാണ്. പത്തിരി പ്രസ് നമ്മളൊന്ന് പൊട്ടിച്ച് നോക്കിയതാണ്. ഇത് നോമ്പിന് ഓഫർ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഓഫറൊന്നുമില്ല. ഓണത്തിന് അങ്ങനെ പത്തിരി പ്രസ് ഓഫർ ഉണ്ടാവില്ല, എല്ലാവരും പത്തിരി അല്ലല്ലോ മെയിൻ. അപ്പം ഇതിന് നമുക്ക് 680 രൂപ, 700 രൂപ തന്നെ കൂട്ടട്ടോ. ഏതായാലും നമ്മളെ പത്തിരി പ്രസ് കേടുന്നതിൻ്റെ നമുക്ക് എന്താ പറയുക, വലിയ പത്തിരി പ്രസ് കിട്ടി. നമ്മളത് ചെറുതായിരുന്നു, ഇത് വലിയ പത്തിരി പ്രസ്സാണ്. ഇതിൻ്റെ ചെറുതും ഉണ്ട് 600 രൂപേൻ്റെ, ഇത് 700 രൂപയാണ് നമുക്കായത്. അപ്പോൾ ഇതിന് നോമ്പിന് 340 രൂപയായിരുന്നു പറഞ്ഞാൽ 600 രൂപേൻ്റെ പത്തിരി പ്രസ്. അപ്പോൾ ഏതായാലും അത് രണ്ടും കിട്ടി. ഇതിൽ MRP 820 ആണ് കൊടുത്തത്, നമുക്ക് 680 രൂപക്കാണ് കിട്ടിയത്. പിന്നെ എന്താ പറയുക, കാര്യമായിട്ട് ഇപ്പോൾ ഇതൊക്കെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ഇത് വാങ്ങിയ ഡേറ്റ് കറക്റ്റ് നമുക്ക് വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് വീഡിയോ എടുത്തത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.